നമ്മുടെ കാഞ്ഞിരക്കൊല്ലിയുള്ള അളകാപുരി വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതിപ്പോൾ ഗവൺമെൻറ് ഏറ്റെടുത്ത് ടിക്കറ്റൊക്കെ വെച്ച് കൈവരിയൊക്കെ കെട്ടിയിട്ട് സുരക്ഷയൊക്കെ ഒരുക്കിയിട്ട് അടിപൊളിയായിട്ട് സംവിധാനിച്ചിട്ടുണ്ട്. ഇത് വെള്ളച്ചാട്ടത്തിലേക്കുള്ള ഇറക്കത്തിലാണ് നമ്മളുള്ളത്. വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ച ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് നന്നായിട്ട് കേൾക്കാം. കൃത്യമായിട്ടുള്ള സുരക്ഷയോടും ശ്രദ്ധയോടും കൂടി മാത്രം വെള്ളച്ചാട്ടത്തിൽ പോവുക. മഴക്കാലം കഴിഞ്ഞ ഉടനെ പോയാൽ മാത്രമേ ഇത്രയും നല്ല വെള്ളച്ചാട്ടം കാണാൻ കഴിയുള്ളൂ. വേനൽക്കാലത്ത് വെള്ളച്ചാട്ടം കുറച്ചുകൂടി സ്ലോ ആയിരിക്കും. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് വെള്ളച്ചാട്ടം. അതിലേക്ക് പോകാൻ വേണ്ടി ഒരു ചെറിയ പാലം പണിതിട്ടുണ്ട്. പാലത്തിൽ നിന്നിട്ടാണ് നമ്മളിപ്പോൾ വെള്ളച്ചാട്ടം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ശക്തിയിൽ വെള്ളം വരുന്നുണ്ട്. ആ വെള്ളം നമ്മുടെ പാലത്തിൽ നിൽക്കുന്നവരിലേക്കൊക്കെ തെറിക്കുന്നുണ്ട്. നമുക്ക് ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടൊക്കെ വന്നൊരു വെള്ളച്ചാട്ടത്തിൽ കളിക്കാനൊക്കെ പറ്റും. ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സുരക്ഷ മാത്രമാണ്. വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ചെറിയൊരു കൈത്തോട് പോലെയുള്ള ഭാഗമുണ്ട്. അവിടെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്യാം. നല്ല ശക്തിയിൽ പാറയിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് നല്ല തണുപ്പുമുണ്ട്, നല്ല ഫോഴ്സും ഉണ്ട് വെള്ളത്തിന്. വെള്ളം ഇതിലൂടെ വന്നിട്ട് താഴേക്ക് ഒഴുകി പോവുകയാണ് ചെയ്യുന്നത്.